കൂട്ടുകാരെ, എല്ലാവർക്കും വീട്ടിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഉണക്കച്ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഉണക്കത്തേങ്ങ ഒന്ന് ചിരവി എടുത്തതാണ്. അപ്പോൾ അതിലേക്ക് ഒരു 6 കഷ്ണം ചുവന്നുള്ളിയും ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ പിഴുപുളിയും ഇട്ടുകൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ടുകൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഉണക്കത്തേങ്ങ ആണെങ്കിൽ നല്ലത് പച്ചത്തേങ്ങയും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഒരേപോലെ മൂപ്പിച്ച് കിട്ടാൻ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ആദ്യം തേങ്ങ തിരികെ എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിന് ശേഷം നമുക്ക് ഇത് വറുത്തെടുക്കുകയാണെങ്കിൽ എല്ലാം ഒരേപോലെ മൂത്ത് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ തേങ്ങ തിരിവിയ പുറകിന് തന്നെ ഇട്ടാൽ പലതിനും പല മൂപ്പായിരിക്കും. അപ്പം എല്ലാം ഒന്നും ശരിയായി കിട്ടില്ല. അപ്പം ആവശ്യത്തിന് ഉപ്പും അതിലേക്ക് 4 സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് വീണ്ടും ഞാൻ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് മൂത്ത് വരുമ്പം കൈയിളക്കാതെ ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ കുറച്ചിട്ട് ഒരു 10-20 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. പിന്നെ നമുക്ക് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു മണം വരും. പിന്നെ തീ ഓഫാക്കി കഴിഞ്ഞാലും നമ്മളത് അത് ഒരു ആദ്യം കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇളക്കി നിരത്തി കൊടുക്കണം. അല്ലെങ്കിൽ വീണ്ടും അത് ചട്ടിയിൽ തന്നെ ഇരുന്ന് കരിയാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അടിപൊളി ചമ്മന്തിയാണ്. എത്ര ദിവസം വേണമെങ്കിലും വെച്ചിരുന്ന് കൂട്ടാം. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.